ഗൈസ് നമ്മൾ വെള്ളം മൊത്തമായ പിന്നെ ഇവിടെയുള്ള മുതലുണ്ട്. ഹലോ ഗൈസ്, നമ്മൾ വെള്ളം എല്ലാം കയറിയ ഈ നമ്മുടെ തോമി കൂടെ ഉണ്ട്. നടക്കും. പിന്നെ മുതലെല്ലാം ഉണ്ട്. പാമ്പ് പക്ഷെ ഒന്ന് കടിച്ചാലായിരിക്കും. Mini skirt on, dip my body in glitter. Platform sneakers, all the boys want a picture. Foreign cars, I make rich look richer. Save your breath, baby, I'm not going home with y'all. Mini skirt on, dip my body in glitter. Platform sneakers, all the boys want a picture. Foreign cars, I make rich look richer. Save your breath, baby, I'm not going home with y'all. Mini skirt on, on. Cause I make rich look richer. Save your breath, baby, I'm not going home with y'all. Sneakers, all the boys want a picture. Foreign cars, I make rich
അപ്പോൾ ഗോവയിലെ വെള്ളപ്പൊക്കം മാക്സിമം ഒരുവിധം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ താമസിക്കുന്ന അടുത്തുള്ള വെള്ളപ്പൊക്കമാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ ബൈ.